ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ജയ കൃഷ്ണ പ്രണാമം മാതാജി. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ കൃഷ്ണ. കൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ സ്കന്ധത്തില് 18ാമത്തെ അധ്യായം പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണകുമാരനാൽ ശപിക്കപ്പെടുന്നു. ആ അധ്യായത്തിലെ 5 ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ എടുത്തത്. ഇന്നലെ എന്താണ് നമ്മൾ പറഞ്ഞത്? സൂതഗോസ്വാമി പറയുന്നതായിട്ടാണ് അത്ഭുതകരമായ വിധത്തില് പ്രവർത്തിക്കുന്ന ഭഗവാനെ പറയുന്നത്. അജിന്റെ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാതൃഗർഭത്തിലിരിക്കുന്ന പരീക്ഷിത് മഹാരാജാവ് ദ്രോണപുത്രന്റെ ബ്രഹ്മാസ്ത്രം കൊണ്ട് പ്രഹരിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയും കേൾക്കാനിരിക്കുന്ന വ്യക്തിയിലും വ്യക്തി ഇത്രത്തോളം ജിജ്ഞാസുവായിരുന്നു എന്നാ പറഞ്ഞത്. സൂതഗോസ്വാമി അതേപോലെ തന്നെ ജിജ്ഞാസുവായിട്ടാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത് മഹാരാജാവിന്റെ വിസ്മയകരമായ ജനനത്തെ കുറിച്ചും മരണത്തെക്കുറിച്ചും വിശദീകരിക്കുന്നതില് സൂതഗോസ്വാമി ജിജ്ഞാസുവായിരുന്നു. കാരണം കേൾക്കാനിരിക്കുന്നവരും എങ്ങനെയുള്ളവരായിരുന്നു? ഋഷിമാരും അവരും അത്രയും അത്ഭുതത്തോടു കൂടിയാണ് അത് കേൾക്കാനിരിക്കുന്നത്. അപ്പൊ 2 കൂട്ടരും ഒരേപോലെ തന്നെ അതില് ജിജ്ഞാസുവായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന് പറയാനും വളരെയധികം ജിജ്ഞാസ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരീക്ഷിത് മഹാരാജാവ് സോമനസാല തന്നെ ഭഗവാന് ആത്മാർപ്പണം ചെയ്ത വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ ശാപം പരീക്ഷിത് മഹാരാജാവിന് ആ ബ്രാഹ്മണകുമാരനാൽ കിട്ടിയ ശാപം അദ്ദേഹത്തെ ഒട്ടും തന്നെ ഭയപ്പെടുത്ത് വികാര തീവ്രനാക്കുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം എന്താ ചിന്തിച്ചത്? എല്ലാതും നടക്കുന്ന എങ്ങനെയാണ്? ഭഗവത് ഇച്ഛ അനുസരിച്ചായിരിക്കുമെന്ന് അദ്ദേഹത്തിന് നിശ്ചയം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. പിന്നത്തെ ശ്ലോകത്തില് ഭഗവാനെ പറയുന്നത് അജിതൻ എന്നാണ് ഭഗവാനെ പറയുന്നത്.
ഭഗവാൻ അജിതൻ എന്ന് പറഞ്ഞാൽ അത് അജിതൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപരാജിതൻ എന്നും അറിയപ്പെടുന്നത്. കാരണം എല്ലാ വിധത്തിലും അജയനാണ്, ആർക്കും കീഴടക്കാൻ സാധ്യമല്ലാത്തവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. പിന്നെ ആത്മാർപ്പണം ചെയ്തവർക്ക്, ശുകദേവ ഗോസ്വാമി വ്യാസദേവന്റെ പുത്രനാണ്, സ്വയം ശിഷ്യനായി ആത്മാർപ്പണം ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മാർപ്പണം ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ യഥാർത്ഥ നില മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് മുക്താത്മാക്കൾക്കാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, അല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. പിന്നെ പറയുന്നുണ്ട്, മുക്താത്മാക്കളുടെ കൃപയുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വേദശാസ്ത്രങ്ങളിൽ നിന്ന് ഭഗവാനെ കണ്ടെത്താൻ പ്രയാസമാണ്. പക്ഷെ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മുക്താത്മാക്കളുടെ ഭക്തന്മാരുടെ കൃപയുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തില് സാധിക്കും എന്നുള്ളതും പറഞ്ഞു. അടുത്ത ശ്ലോകത്തില് എന്ത് വേണം? ജീവിതത്തിന്റെ അന്ത്യത്തില് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിക്കണം. ഭഗവാനെ സ്മരിക്കണം എന്ന് വെച്ചാണ് നമ്മള് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുക എന്നത് വളരെയധികം വിഷമം പിടിച്ചൊരു കാര്യമായിട്ടാണ് പറഞ്ഞത്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനെ സ്മരിക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. അന്ത്യസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുക. പക്ഷെ അതെങ്ങനെ സാധിക്കും? ഭക്തന്മാരുടെയും ആചാര്യന്മാരുടെയും അനുഗ്രഹം കൊണ്ടും കൃപ കൊണ്ടും നമുക്കത് നിഷ്പ്രയാസം സാധിക്കും എന്നാണ് പറയുന്നത്. അന്ത്യസമയത്ത് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ ഭക്തന്മാരുടെ കാരുണ്യം ഉണ്ടെങ്കിൽ, ആചാര്യന്മാരുടെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ തന്നെ സാധിക്കും. അപ്പോൾ ജീവിതത്തില് പരിപൂർണത നേടാനായിട്ടും സാധിക്കും. അതുവരെയാണ് നമ്മൾ എടുത്തത്. ഇനി 5ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 5. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. താവത് കർലിന പ്രഭവേത് പ്രവിഷ്ടോപീഹ സർവതഃ യാവതീശോ മഹാനൂർവ്യാം ആഭിമന്യവ ഏകരാട്. താവത് കർലിന പ്രഭവേത് പ്രവിഷ്ടോപീഹ സർവതഃ ആഭിമന്യവ ഏകരാട്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. താവ ദീർഘകാലം, കലിസത്വം ന കഴിഞ്ഞില്ല, പ്രഭവേ പുഷ്ടിപ്പെടുക, പ്രവിഷ്ട നുഴഞ്ഞു കയറി, അപി എന്നിരുന്നാലും, ഇഹ ഇവിടെ, സർവത സർവയിടങ്ങളിലും, യാവത് അത്രയും കാലം, ഈശ്വ ഭഗവാൻ, മഹാൻ ശ്രേഷ്ഠ, ഉർവ്യാം അതിശക്തനായ, അഭിമന്യുവിന്റെ പുത്രൻ, ഏകരാട് ഏക സാമ്രാട്ട്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം: ശ്രേഷ്ഠനും അതിശക്തനുമായ അഭിമന്യുപുത്രൻ ഭൂമിയിൽ ചക്രവർത്തിയായി വാണിരുന്ന കാലത്തോളം കലിസത്വത്തിനെ ഭൂമിയിൽ തഴച്ചു വളരാൻ സാധ്യമല്ല. അപ്പോ ശ്രേഷ്ഠനായിട്ടുള്ള അതിശക്തനായുള്ള അഭിമന്യുവിന്റെ പുത്രൻ ഈ ഭൂമിയില് ചക്രവർത്തിയായി വാണിരുന്ന കാലത്തോളം കലിസത്വത്തിന് എന്ത് സാധിക്കില്ല? ഭൂമിയിൽ തഴച്ചു വളരാനായിട്ട് സാധ്യമല്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. നാം നേരത്തെ വിശദമാക്കിയതുപോലെ കലിസത്വം വളരെ മുമ്പ് തന്നെ ഭൂമിയുടെ അധികാര പരിധിയിൽ നുഴഞ്ഞു കയറി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ലോകം മുഴുവൻ പടർന്നു പന്തലിക്കാൻ അഥവാ തന്റെ സ്വാധീനം വ്യാപിപ്പിക്കാൻ ഒരവസരത്തിന് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പൊ നേരത്തെ തന്നെ
ഇവിടെ വന്ന് സ്ഥാനം പിടിച്ചിരുന്നു. അപ്പൊ ഒരു അവസരം കാത്തു നിൽക്കാണ് എന്ത്, അവിടെ തന്റെ സ്വാധീനം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പരീക്ഷിത് മഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ തൃപ്തികരമാവിധം പ്രവർത്തിക്കുവാൻ അവന് കഴിഞ്ഞില്ല. സദ്ഭരണത്തിന്റെ ശൈലിയാണത്. അപ്പൊ സദ്ഭരണം ആയതുകൊണ്ട് തന്നെ കലിസത്വം ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചില്ല. കലിസത്വത്തെ പോലുള്ള ചിത്രശക്തികൾ സദാ അവരുടെ ദ്രോഹപരമായ പ്രവൃത്തികൾ പരമാവധി വ്യാപിപ്പിക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ അവയൊക്കെ ഏത് വിധേനയും തടുക്കുക എന്നത് ഒരു ഉത്തമ ഭരണകൂടത്തിന്റെ കർത്തവ്യമാകുന്നു. പരീക്ഷിത് മഹാരാജാവ് കലിസത്വത്തിന് വസിക്കുവാൻ മുമ്പേ തന്നെ സ്ഥലങ്ങൾ അനുവദിച്ചു നൽകിയെങ്കിലും കലിസത്വത്തിന്റെ സ്വാധീനത്തിൽ പ്രജകൾ അകപ്പെടാനുള്ള യാതൊരു അവസരവും അദ്ദേഹം നൽകിയില്ല. അപ്പൊ കലിസത്വത്തിന് മഹാരാജാവ് എന്ത് ചെയ്തു? സ്ഥലങ്ങൾ അനുവദിച്ചു നൽകി. പക്ഷേ എന്നിട്ട് ആ മഹാരാജാവിന്റെ സ്വാധീനം കൊണ്ട്, ആ മഹാരാജാവ് ഇടപെടൽ കൊണ്ട് അങ്ങനത്തെ ഒരു അവസരവും അവിടെ ഉണ്ടായിരുന്നില്ല. ഭരണകൂടത്തില് അവിടുത്തെ ജനങ്ങള് ആ രീതിയിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നവരായത് കൊണ്ട് തന്നെ ആ കലിസത്വത്തിന് അനുവദിച്ച സ്ഥലങ്ങള് അവിടെ ഉപയോഗപ്പെടുത്താൻ ആർക്ക് സാധിച്ചില്ല? ആ കലിസത്വത്തിന് സാധിച്ചില്ല. അതിനുള്ള അവസരം ആരും നൽകിയതുമില്ല, രാജാവ് നൽകിയതുമില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 6. യസ്മിൻ നാഹനിയർഹേവ്യ ഭഗവാനുത്സർജകം തദൈവേഹാനുവൃത്താസൗ അധർമ്മ പ്രഭവ കലിഹി. യസ്മിൻ നാഹനിയർഹേവ്യ ഭഗവാനുത്സർജകം തദൈവേഹാനുവൃത്താസൗ അധർമ്മ പ്രഭവ കലിഹി. ചൊല്ലിക്കോളൂ. ഓം നമോ ഹരേ കൃഷ്ണ. യസ്മിൻ അഹനി, അതേ ദിവസത്തിൽ, യർഹിയേവ, ആ നിമിഷത്തിൽ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഉത്സർജ, ഉപേക്ഷിച്ചു, ഗാം, ഭൂമി, തഥാ, ആ വേളയിൽ, ഏവ, നിശ്ചയമായും, ഇഹ, ഈ ലോകത്തിൽ, അനുവൃത്ത, അനുവർത്തിച്ചു, അസൗ, അവൻ, അധർമ്മ, അധർമ്മം, പ്രഭവ, ത്വരിപ്പിക്കുന്നു, കലി, കലിസത്വം. വിവർത്തനം, ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമി ഉപേക്ഷിച്ച് യാത്രയായ ആ ദിവസം അടുത്ത ക്ഷണത്തിൽ തന്നെ എല്ലാവിധ ആധാർമിക പ്രവർത്തനങ്ങളെയും ത്വരിതപ്പെടുത്തുന്ന കലിസത്വം ഈ പ്രപഞ്ചത്തിൽ ആഗതനായി. അപ്പോ പരമദിവ്യോത്തമ പുരുഷൻ ഈ ഭൂമി ഉപേക്ഷിച്ചു പോയ ആ ദിവസം അല്ലെങ്കിൽ അടുത്ത ക്ഷണത്തിൽ തന്നെ എല്ലാ ആധ്യാത്മിക പ്രവർത്തനങ്ങളെയും ത്വരിതപ്പെടുത്തുന്ന കലിസത്വം ഈ പ്രപഞ്ചത്തില് ആഗതനായി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷനും അദ്ദേഹത്തിന്റെ ദിവ്യനാമ ഗുണങ്ങൾ മുതലായവയെല്ലാം അനന്യങ്ങളാണ്. പരമദിവ്യോത്തമ പുരുഷന്റെ സാന്നിധ്യം മൂലം കലിസത്വത്തിന് ഭൂമിയുടെ അധികാരാതിർത്തിക്കുള്ളിൽ നുഴഞ്ഞു കയറാൻ കഴിഞ്ഞില്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകളൊന്നും തമ്മിൽ എന്തില്ല? യാതൊരു വ്യത്യാസങ്ങളില്ല. ഭഗവാന്റെ സാന്നിധ്യത്തില് കലിക്ക് ഭൂമിയുടെ അധികാര അതിർത്തിക്കുള്ളിൽ പോലും നുഴഞ്ഞു കയറാനായിട്ട് ആർക്ക് സാധിച്ചില്ല? കലിസത്വത്തിന് സാധിച്ചില്ല. അതുപോലെ പരമദിവ്യോത്തമ പുരുഷന്റെ ദിവ്യനാമങ്ങൾ, ഗുണങ്ങൾ മുതലായവയെല്ലാം നിരന്തരം ജപിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകുന്ന പക്ഷം കലിസത്വത്തിന് പ്രവേശിക്കാനുള്ള അവസരമില്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാന്റെ നാമങ്ങള്, ഭഗവാന്റെ നാമഗുണ ലീലകളെല്ലാം തന്നെ നിരന്തരം ജപിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകുന്ന പക്ഷം അവിടെ എന്തുണ്ടാവില്ല? കലിസത്വത്തിന് പ്രവേശിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. ലോകത്തു നിന്നും കലിസത്വത്തെ തുരത്തി ഓടിക്കാനുള്ള ഉപായമാണിത്. അപ്പൊ കലിസത്വത്തെ തുരത്തി ഓടിക്കാനുള്ള ഉപായമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. പരിഷ്കൃത മാനവ സമൂഹത്തിൽ ഭൗതിക ശാസ്ത്രത്തിന് അത്ഭുതകരമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ശബ്ദ തരംഗങ്ങളെ അന്തരീക്ഷത്തിലൂടെ പ്രസരണം ചെയ്യുന്നതിന്
അവർ റേഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആകയാൽ ഇന്ദ്രിയാസ്വാദനത്തിനായി കുറെ ശബ്ദതരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിന് പകരം ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും പ്രതിപാദിച്ചിരിക്കുന്ന ആധികാരികമായ ഭഗവാന്റെ ദിവ്യനാമ രൂപഗുണ മഹാത്മ്യങ്ങളെയും പ്രവർത്തനങ്ങളെയും പ്രതിധ്വനിപ്പിക്കുന്ന അതീന്ദ്രിയ ശബ്ദത്തെ പ്രക്ഷേപണം ചെയ്യുന്നതിൽ ഭരണകൂടങ്ങൾ വേണ്ടത്ര സംവിധാനം ഒരുക്കുന്ന പക്ഷം അനുകൂലമായ ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ലോകത്തിൽ ധർമാനുശാസനങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ പറയുന്നത് നമ്മളെ സമൂഹം അത്രയും പരിഷ്കൃതമായ സമൂഹത്തില് ഭൗതിക ശാസ്ത്രത്തിന് അത്ഭുതകരമായ പുരോഗതി എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ശബ്ദതരംഗങ്ങളെ അന്തരീക്ഷത്തിലൂടെ പ്രസരണം ചെയ്യുന്നതിന് എന്ത് കണ്ടുപിടിച്ചു? റേഡിയോ കണ്ടുപിടിച്ചു. അപ്പൊ ഇന്ദ്രിയാസ്വാദനത്തിനായി കുറെ ശബ്ദതരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ് അതിലൂടെ ചെയ്യുന്നത്. അതിനു പകരം ഭഗവത്ഗീതയിലും അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിലും പ്രതിപാദിച്ചിരിക്കുന്ന ആധികാരികമായ ഭഗവാന്റെ ദിവ്യനാമ രൂപഗുണ മഹാത്മ്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ പ്രതിനിധിപ്പിക്കുന്ന അതീന്ദ്രിയ ശബ്ദത്തെ പ്രക്ഷേപണം ചെയ്യുന്നതിൽ ഭരണകൂടങ്ങൾ വേണ്ടത്ര സംവിധാനം ഒരുക്കുകയാണെങ്കിൽ ഇവിടെ അനുകൂലമായ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ലോകത്തില് ധർമാനുശാസനങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. കാരണം റേഡിയോയിലൂടെ നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് സംഭവിക്കും? അവിടെ ധർമാനുശാസനങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്നു. അപ്രകാരം ലോകത്തു നിന്നും അഴിമതി തുടച്ചു നീക്കുവാൻ വ്യഗ്രരായ ഭരണാധികാരികൾ വിജയികളായി തീരും. ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കുന്ന പക്ഷം ഒന്നും തന്നെ മോശപ്പെട്ടതല്ല. അപ്പൊ എന്തൊരു കാര്യം നമ്മൾ ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊന്നും എന്തല്ല, മോശപ്പെട്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അഴിമതി തുടച്ചു നീക്കാനായിട്ടുള്ള ഭരണാധികാരികൾക്ക് ഇതിലൂടെ വിജയിക്കാനും സാധിക്കും. ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 7. നാനുത്തേഷ്ടികലി സമ്രാട് സാരംഗ ഇവ സാരഭൂക് കുശാലാന്യേഷു സിദ്ധ്യന്തി നേതരാണി കൃതാനി യത്. നാനുത്തേഷ്ടികലിം സമ്രാട് സാരംഗ ഇവ സാരഭൂക് കുശാലാന്യാഷു സിദ്ധ്യന്തി നേതരാണി കൃതാനി യത്. ചൊല്ലിക്കോളൂ. ഒരിക്കലുമില്ല. അനുദ്വേഷ്ടി അസൂയയുള്ള, കലിസത്വത്തിന്, സമ്രാട് ചക്രവർത്തി, സാരംഗ മധുബന്മാരെ പോലെ, പ്രായോഗിക വീക്ഷണ സിദ്ധാന്തി ഇവ പോലെ, സാരഭുക് സാരാംശം സ്വീകരിക്കുന്നവൻ, കുശലാനി ശുഭകരമായ വസ്തുക്കൾ, ആസു തൽക്ഷണം, സിദ്ധ്യന്തി വിജയായി തീരുക, ന ഇല്ല, ഇതരാണി അമംഗളകരമായവ, കൃതാനി അനുഷ്ഠിച്ച ശേഷം, യത് അത്രത്തോളം. വിവർത്തനം. ഭാവാർത്ഥം. ശീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പൂക്കളിലെ അന്തസത്തയായ മകരന്തം മാത്രം നുകരുവാൻ മധുബന്മാരെ പോലെ ഒരു യഥാർത്ഥ സിദ്ധാന്തക്കാരനായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ പൂക്കളിലെ അന്തസത്തായിട്ടുള്ള ആ മകരന്തം, ആ തേൻ നുകരാൻ മാത്രം ഉള്ള മധുബന്മാരെ പോലെ ഒരു യഥാർത്ഥ സിദ്ധാന്തക്കാരനായിരുന്നു ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. കലിയുഗത്തില് ശുഭകരമായ വസ്തുക്കൾ വളരെ പെട്ടെന്ന് സത്ഫലങ്ങൾ ഉളവാക്കുന്നു. അതേസമയം അശുഭങ്ങളായ കർമ്മങ്ങൾ യഥാർത്ഥമായി നിർവഹിക്കണം. എങ്കിൽ മാത്രമേ തദനുസരണമായ ഫലങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. ആകയാൽ അദ്ദേഹത്തിന് കലിസത്വത്തിനോട് ഒരിക്കലും ഈർഷ്യയുണ്ടായിരുന്നില്ല. പറയുന്നത് കലിയുഗത്തിലെ ശുഭകരമായ വസ്തുക്കൾ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തുണ്ടാക്കും? അതിന്റെ ഫലങ്ങൾ ഉളവാക്കും. അതേസമയം തന്നെ അശുഭങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? തദനുസൃതമായിട്ടുള്ള സദനുസരണമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തില് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ കലിയോട് ആർക്ക് ഈർഷ്യ ഉണ്ടായിരുന്നില്ല? മഹാരാജാവിന് യാതൊരുവിധ ഈർഷ്യയും ഉണ്ടായിരുന്നില്ല. ഭാവാർത്ഥം. ശീലപ്രഭുപാദിക്ക് ജയ്.
കലിയുഗത്തെ അധപതനോന്മുഖമായ യുഗം അഥവാ ധർമ്മഭ്രംശം സംഭവിച്ച യുഗം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ കലിയുഗത്തെ പറയുന്നത് എന്താണ്? ധർമ്മത്തിന് ഭ്രംശം സംഭവിച്ച യുഗം അല്ലെങ്കിൽ അധപതനോന്മുഖമായിട്ടുള്ള യുഗമായിട്ടാണ് കലിയുഗത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ അധപതിച്ച യുഗത്തിൽ ജീവാത്മാക്കൾ അവലക്ഷണമായ അവസ്ഥയിലാകയാൽ പരമപുരുഷൻ അവർക്ക് ചില പ്രത്യേക സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോ കലിയുഗം എന്ന് പറയുന്നത് തന്നെ അധപതിച്ച യുഗമായിട്ട്, ധർമ്മഭ്രംശം സംഭവിച്ച യുഗമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തില് പരമപുരുഷൻ ചില സൗകര്യങ്ങള്, പ്രത്യേക സൗകര്യങ്ങള് കലിയുഗത്തിലെ ജീവാത്മാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ആകയാൽ ഭഗവദേച്ഛ അനുസരിച്ച് ഒരു ജീവാത്മാവ് യഥാർത്ഥമായി പാപകർമ്മങ്ങൾ നിർവഹിക്കാത്ത പക്ഷം ആ ജീവാത്മാവ് പാപകർമ്മ ഫലത്തിന്റെ ഇരയായി തീരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ജീവാത്മാവ് യഥാർത്ഥത്തിൽ പാപകർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ജീവാത്മാവിന് എന്ത് വരില്ല? ആ പാപകർമ്മത്തിന്റെ ഫലങ്ങൾക്ക് ഇരയാവേണ്ടി വരുന്നില്ല. മറ്റു യുഗങ്ങളിൽ പാപകർമ്മങ്ങൾ വെറുതെ ചിന്തിക്കുക വഴി മാത്രം ഒരുവന് പാപകർമ്മത്തിന്റെ ഫലങ്ങൾക്ക് ഇരയായി തീരുന്നു. അപ്പോൾ എന്താണ്? കലിയുഗത്തില് പാപകർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുള്ളൂ. പക്ഷെ മറ്റുള്ള യുഗങ്ങളിലെ ചിന്തിച്ചാൽ പോലും നമുക്ക് എന്ത് വരും? അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് ഈ യുഗത്തിൽ സത്കർമ്മങ്ങൾ ചിന്തിക്കുക വഴി മാത്രം ഒരു ജീവസത്ത സത്കർമ്മ ഫലങ്ങൾ പാരിതോഷികമായി സമ്മാനിക്കുന്നു. പിന്നെ വേറെന്താ പറയണത്? സത്കർമ്മങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ജീവാത്മാവിന് എന്ത് ചെയ്യും? ആ സത്കർമ്മത്തിന്റെ ഫലങ്ങള് പാരിതോഷികമായി സമ്മാനിക്കപ്പെടുന്നു എന്നാണ് പറഞ്ഞപ്പോ കലിയുഗത്തിന്റെ പ്രത്യേകതയായിട്ട് എടുത്ത് പറയുന്ന ഒരു കാര്യം അതാണ്. പാപകർമ്മങ്ങള് ചെയ്താൽ മാത്രമേ അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പക്ഷെ മറ്റു യുഗത്തില് പാപകർമ്മങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ പോലും അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ സത്കർമ്മങ്ങളാണെങ്കിലോ, സത്കർമ്മങ്ങൾ ചിന്തിച്ചാൽ തന്നെ പാരിതോഷികം, സത്കർമ്മങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ഒരു ജീവസത്തയ്ക്ക് ആ സത്കർമ്മത്തിന്റെ ഫലങ്ങള് പാരിതോഷികമായിട്ട് സമ്മാനിക്കപ്പെടാണ്. ഏത് യുഗത്തില്? കലിയുഗത്തില്. ഭഗവത് കൃപയാൽ വിദ്വാനും പണ്ഡിതനും വിവേകിയുമാകിയാൽ പരീക്ഷിത്ത് മഹാരാജാവ് കലിസത്തത്തോട് അനാവശ്യമായ ഈർഷ്യ പുലർത്തിയിരുന്നില്ല. തന്നിമിത്തം കലിക്ക് ഒരു പാപകർമ്മവും ചെയ്യാനുള്ള അവസരം നൽകാൻ അദ്ദേഹം ഉദ്ദേശിച്ചതുമില്ല. അപ്പൊ പരീക്ഷിത്ത് മഹാരാജ ഒരു തരത്തിലും ആ കലിസത്തത്തിനോട് യാതൊരു വിധത്തിലുള്ള ഈർഷ്യയും പുലർത്താത്തത് കൊണ്ട് തന്നെ ആ കലിസത്തത്തിന് ഒരു പാപകർമ്മവും ചെയ്യാനുള്ള അവസരം അദ്ദേഹം നൽകിയില്ല, ഉദ്ദേശിച്ചതുമില്ല. കലിയുഗത്തിന്റെ പാപകർമ്മങ്ങളുടെ ഇരകളായി നിബന്ധിക്കുന്നതിൽ നിന്നും അദ്ദേഹം തന്റെ പ്രജകളെ സംരക്ഷിച്ചു. അപ്പം കലിയുഗത്തിലെ പാപകർമ്മങ്ങളുടെ ഇരകളായിട്ട് നിപതിക്കുന്നതിൽ നിന്നും അദ്ദേഹം തന്റെ പ്രജകളെ സംരക്ഷിച്ചു. അതേസമയം ചില സ്ഥലങ്ങൾ കലിസത്തത്തിന് വസിക്കാനായിട്ട് അനുവദിച്ചുകൊണ്ട് അദ്ദേഹം കലിയുഗത്തിനുള്ള എല്ലാ അവസരങ്ങളും സൗകര്യങ്ങളും നൽകുകയും ചെയ്തു. ആ കലിസത്വത്തിന്റെ എല്ലാവിധ നീചകർമ്മങ്ങളും കലിയുഗത്തിലുണ്ടെങ്കിലും അതിൻ്റെതായ ഒരു മഹത് നേട്ടം അഥവാ മഹത്തായ ആനുകൂല്യം ഉണ്ടെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ അവസാനം പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ കലിയുഗത്തിന് ഇത്തരത്തിലുള്ള പല നീച കർമ്മങ്ങളും ആ കലിയുഗത്തിലുണ്ടെങ്കിലും പക്ഷെ കലിയുഗത്തിനൊരു മഹത്തായ നേട്ടം ഉണ്ടെന്നുള്ളതും എന്ത് പറയുന്നുണ്ട്? ശ്രീമദ് ഭാഗവതത്തിന്റെ അവസാനം പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ മാത്രം ഒരുവന് അനായാസന മോക്ഷം പ്രാപ്തമാക്കാൻ സാധ്യമാണ്. അപ്പോ കലിയുഗത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിശേഷത പറയുന്നത് ഭഗവാന്റെ ദിവ്യനാമ ജപത്തിലൂടെ മാത്രം ഒരുവന് എന്ത് സാധിക്കും? അനായാസന മോക്ഷം പ്രാപ്തമാക്കാൻ സാധ്യമാണ്. അപ്പൊ ഇത് കലിയുഗത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് എന്ത്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ മാത്രം മോക്ഷം പ്രാപ്തമാക്കാൻ സാധ്യമാക്കുക എന്നത്. ആകയാൽ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ ദിവ്യനാമ ജപ പ്രചരണത്തിനായി ഒരു കൂട്ടായ യജ്ഞത്തിന് രൂപം നൽകി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവത് നാമ ജപത്തിന് ഒരു പ്രചരണത്തിനായിട്ട് ഒരു കൂട്ടായ യജ്ഞത്തിന് രൂപം നൽകി. അപ്രകാരം അദ്ദേഹം കലിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും പ്രജകളെ രക്ഷിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? പ്രജകളെ ഈ കലിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിച്ചു. ഈ ആനുകൂല്യം ഉള്ളതാകയാൽ ശ്രേഷ്ഠരായ ഋഷിവര്യന്മാര് പോലും ചിലപ്പോഴൊക്കെ കലിയുഗത്തിന് സർവമംഗളങ്ങളും ആശംസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആനുകൂല്യം ഭഗവാന്റെ നാമജപത്തിലൂടെ തന്നെ എന്ത് സാധിക്കുകയാണ്? ഈ നാമജപത്തിലൂടെ തന്നെ ഈ കലിയുഗത്തിൽ നിന്നും
മോചനം നേടാനായിട്ട് മോക്ഷം പ്രാപിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഋഷിവര്യന്മാര്, ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിവര്യന്മാര് പോലും എന്ത് ചെയ്തു? കലിയുഗത്തിന് സർവ്വമംഗളങ്ങളും ആശംസിക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ പ്രഭാഷണം നടത്തുക മുഖേന ഒരുവന് കലിയുഗത്തിന്റെ എല്ലാ കോട്ടങ്ങളിൽ നിന്നും വിമുക്തനാകാം എന്ന് വേദങ്ങളിൽ പോലും പ്രതിപാദിച്ചിരിക്കുന്നു. വേദങ്ങളിൽ പോലും എന്ത് പറയുന്നുണ്ട്? ഭഗവാന്റെ കർമ്മങ്ങളെ പ്രഭാഷണം നടത്തുന്നത് വഴി കലിയുഗത്തിന്റെ എല്ലാ കോട്ടങ്ങളിൽ നിന്നും വിമുക്തനാകാമെന്ന് വേദങ്ങളിൽ പോലും പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവത പാരായണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷൻ തൽക്ഷണം ഒരുവന്റെ അന്തരംഗത്തിൽ നിവിഷ്ടനായി തീരുന്നുവെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ ആരംഭത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ശുശ്രൂഷിപ്പി തൽക്ഷണാത്, അതായത് ഭാഗവത പാരായണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷൻ തൽക്ഷണം തന്നെ എന്താണ്? ഒരു വ്യക്തിയുടെ അന്തരംഗത്തിൽ നിവിഷ്ടനായി തീരുന്നുവെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ ആരംഭത്തിൽ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. കലിയുഗത്തിന് കുറെ മഹത്തായ നേട്ടങ്ങളുണ്ട്. പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാ നേട്ടങ്ങളും ആനുകൂല്യങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തി. അപ്പൊ കലിയുഗത്തിന് കുറെ നേട്ടങ്ങളും മഹത്തായിട്ടുള്ള നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളും ആനുകൂല്യങ്ങളും പരമാവധി ആര് പ്രയോജനപ്പെടുത്തി? പരീക്ഷിത്ത് മഹാരാജാവ് പ്രയോജനപ്പെടുത്തി. മാത്രമല്ല അദ്ദേഹം തന്റെ വൈഷ്ണവ നിഷ്ഠയോട് അതീവ നീതി പുലർത്തിക്കൊണ്ട് കലിയുഗത്തിന് ഒരു ദോഷവും ചിന്തിച്ചത് പോലുമില്ല. അപ്പൊ അദ്ദേഹം തന്റെ വൈഷ്ണവ നിഷ്ഠയോട് നീതി പുലർത്തിക്കൊണ്ട് അദ്ദേഹം കലിയുഗത്തിന് ഒരു ദോഷവും അദ്ദേഹം ചിന്തിച്ചത് പോലും ഇല്ല. ശ്ലോകം 8. കിംനു ബാലേഷു യുശൂരേണ കലീനാധീരഭീരുന അപ്രമത്ത പ്രേമതേഷു യോ വൃഗോ നൃഷു വർത്തതേ. കിംനു ബാലേഷു ശൂരേണ കലീനാധീരഭീരുന അപ്രമത്ത പ്രേമതേഷു യോ വൃഗോ നൃഷു വർത്തതേ. ചൊല്ലിക്കോളൂ. ബാലേഷു ശൂരേണ കലിനാധീരഭീരുണ ഹരേ കൃഷ്ണ. കിം എന്ത്, നു ഒരു പക്ഷേ, ബാലേഷു അല്പബുദ്ധികളായവർക്ക് മധ്യേ ശൂരേണ ശക്തരായവരാൽ കലിന കലിസത്വത്താൽ ധീര ആത്മനിയന്ത്രണമുള്ളവർ ധീരന്മാർ ഭീരുണ ഭീതനായവനാൽ അപ്രമത്ത ശ്രദ്ധയുള്ളവൻ പ്രേമത്തേഷു അശ്രദ്ധരായവർക്കു മധ്യേ യാതൊരുവൻ മൃഗ കടുവ നൃഷു മാനവർക്കു മധ്യേ വർത്തതേ ഉണ്ടായിരുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക്. അല്പബുദ്ധികളായ മാനവർക്ക് കലിസ്വത്വം അതിശക്തനായി അനുഭവഗോചരമാകുമെന്നും എന്നാൽ ആത്മനിയന്ത്രണമുള്ള ധീരന്മാർക്ക് അവനെ ഭയപ്പെടേണ്ടതായി ഒന്നും തന്നെയില്ലെന്നും പരീക്ഷിത്ത് മഹാരാജാവ് കരുതുന്നു. കടുവയെ പോലെ ശക്തിമാനായ രാജാവ് മൂഢന്മാരെയും അശ്രദ്ധരെയും സംരക്ഷിച്ചു പോന്നു. ഇവിടെ പറയുന്നത് അല്പബുദ്ധികളായിട്ടുള്ള മാനവരെ സംബന്ധിച്ചിടത്തോളം കലിസത്വം അതിശക്തനായിട്ട് അനുഭവഗോചരമാകും. അങ്ങനെയുള്ളവർക്ക് കലിസത്വത്തിനെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ആത്മനിയന്ത്രണമുള്ള ധീരന്മാർക്കാണെങ്കിലോ അതിനെ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവും തന്നെ ഇല്ലെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് കരുതുന്നു. കടുവയെ പോലെ ശക്തിമാനായ രാജാവ് മൂഢന്മാരെയും അതുപോലെ തന്നെ അശ്രദ്ധരെയും സംരക്ഷിച്ചു പോന്നു. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക്. ഭക്തന്മാരല്ലാത്തവർ അശ്രദ്ധരും ബുദ്ധിശൂന്യരുമാണ്. തികഞ്ഞ ബുദ്ധിയില്ലാത്ത ഒരുവന് ഭഗവത് ഭക്തനാവുക സാധ്യമല്ല. ഭഗവത് ഭക്തരല്ലാത്തവർ കലിയുടെ പ്രവർത്തികൾക്ക് ഇരയായി നിപതിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവിനാൽ അനുവർത്തിക്കപ്പെട്ട കർമ്മശൈലികളെ സ്വീകരിക്കാൻ നാം തയ്യാറാകാത്ത പക്ഷം, അതായത് പരമപുരുഷന് ഭക്തിയുടെ സേവനം ചെയ്യുക എന്ന സന്ദേശം സാമാന്യ ജനങ്ങളിൽ എത്തിക്കാത്ത പക്ഷം സമൂഹത്തിൽ ആരോഗ്യകരമായ ഒരു അവസ്ഥ കൊണ്ടുവരിക അസാധ്യമാണ്. അപ്പൊ ഭക്തന്മാരല്ലാത്തവർ അല്ലെങ്കിൽ അശ്രദ്ധരായിട്ടുള്ള ബുദ്ധിശൂന്യന്മാരാണ് ഇവരൊക്കെ. തികഞ്ഞ ബുദ്ധിയില്ലാത്ത ഒരുവന് ഭക്തനാവുക എന്ന് പറഞ്ഞത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഭക്തന്മാരല്ലാത്തവർക്ക് എന്ത് സംഭവിക്കും? കലിയുടെ പ്രവർത്തികൾക്ക് ഇരയായിട്ട് മാറേണ്ടതായിട്ട് വരും. പരീക്ഷിത്ത് മഹാരാജാവിനാൽ അനുവർത്തിക്കപ്പെട്ട കർമ്മശൈലികളെ, ആ കർമ്മത്തിന്റെ മാതൃകകളെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത പക്ഷം, അതായത് പരമപുരുഷന് ഭക്തിയുടെ സേവനം ചെയ്യുക എന്ന സന്ദേശം സാമാന്യ ജനങ്ങളിൽ എത്തിക്കുക, അത് ചെയ്യാത്ത പക്ഷം സമൂഹത്തിൽ ആരോഗ്യകരമായ ഒരു അവസ്ഥ കൊണ്ടുവരിക എന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇവിടെ പറയുന്നത്.
ഹരേ കൃഷ്ണ. ശ്ലോകം 9. ഉപവർണിതമേതത്വ പുണ്യം പാരീക്ഷിതം മയാ വാസുദേവ കഥോപേതം ആഖ്യാനം യദപ്യച്യുത. ഉപവർണിതമേതത്വ പുണ്യം പാരീക്ഷിതം മയാ വാസുദേവ കഥോപേതം ആഖ്യാനം യദപൃച്ഛത. ചൊല്ലിക്കോളൂ. കൃഷ്ണ ഉപവർണിതം മിക്കവാറും എല്ലാം വിശദീകരിച്ചു. ഏതത് അവയെല്ലാം, വ അങ്ങേക്ക്, പുണ്യം പുണ്യം, പാരീക്ഷിതം പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച്, മയ ഞാൻ മുഖേന, വാസുദേവ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ ആഖ്യാനങ്ങൾ, ഉപേദം അതിനോടനുബന്ധിച്ച്, ആഖ്യാനം പ്രസ്താവനകൾ, എന്ത്, അപൃച്ഛത അങ്ങ് എന്നോട് ചോദിച്ചറിഞ്ഞു, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഹേ ഋഷിശ്രേഷ്ഠരെ, താങ്കൾ എല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ പുണ്യാത്മാവായ പരീക്ഷിത് മഹാരാജാവിന്റെ പുരാവൃത്തവുമായി ബന്ധപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥാഖ്യാനങ്ങളെ കുറിച്ച് മിക്കവാറും എല്ലാം തന്നെ ഞാൻ ഇപ്പോൾ വിശദമാക്കി കഴിഞ്ഞു. അപ്പൊ പറയാണ്, ഋഷിശ്രേഷ്ഠന്മാരോട് പറയാണ്, നമുക്കറിയാലോ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആര്, നൈമിഷാരണ്യത്തിലെ ഋഷിമാര് ഭഗവാനെ കുറിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരാനാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ പുരാവർത്തവുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാന്റെ കഥകള് കഥാഖ്യാനങ്ങളെ കുറിച്ച് മിക്കവാറും എല്ലാം തന്നെ ഞാനിപ്പോ വിശദമാക്കി കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള സംഭവ ചരിതങ്ങളാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള സംഭവ ചരിത്രങ്ങളാണ് ഇതിൽ പറയുന്നത്, ഭാഗവതത്തിൽ പറയുന്നത്. ഭഗവത് ഭക്തന്മാരുമായി ബന്ധപ്പെടുത്തിയാണ് ഭാഗവത കർമ്മങ്ങളെല്ലാം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവത് കർമ്മങ്ങളെല്ലാം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. ആകയാൽ ഭഗവത് ഭക്തരുടെ പുരാവൃത്തങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കർമ്മങ്ങളിൽ നിന്നും തികച്ചും അഭിന്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കർമ്മങ്ങളിൽ എപ്പോഴും ആരുണ്ടാവും? ഭഗവാന്റെ ഭക്തരുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. കാരണം ഭഗവാന്റെ കഥകൾ എന്ന് പറഞ്ഞാല് അതിൽ ആരുമായിട്ട് ബന്ധം വരുന്നുണ്ട്? ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും എന്ന് പറയുന്നത്. ഒരു ഭഗവത് ഭക്തൻ ഭഗവത് ലീലകളെയും ശുദ്ധ ഭക്തന്മാരുടെ കർമ്മങ്ങളെയും ഒരേ തരത്തിൽ താല്പര്യത്തോടു കൂടി വീക്ഷിക്കുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എങ്ങനെയാണ്? ഒരു ശുദ്ധ ഭക്തൻ ഭഗവാന്റെ ലീലകൾ, ശുദ്ധ ഭക്തൻ ഭഗവത് ലീലകളെയും ശുദ്ധ ഭക്തന്മാരുടെ കർമ്മങ്ങളെയും ഒരേ തരത്തിൽ തന്നെ ആദരപൂർവമായ താല്പര്യത്തോടു കൂടിയാണ് ഭഗവത് ഭക്തൻ വീക്ഷിക്കുന്നത്, അഥവാ സമാനമായ രീതിയിൽ കാണുന്നു. ഭഗവത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവയെല്ലാം തന്നെ അതീന്ദ്രിയങ്ങളാണ്. അപ്പൊ അത്തരത്തില് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഇതെല്ലാം അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഒരു ഭക്തൻ ശുദ്ധ ഭക്തന്മാരുടെ കർമ്മങ്ങളെയും എങ്ങനെയാണ് ഭഗവാന്റെ ലീലകളെയും ഒരേപോലെ തന്നെ വീക്ഷിക്കുന്നു, ഒരേ താല്പര്യത്തോടു കൂടി ഒരേപോലെ തന്നെയാണ് വീക്ഷിക്കുന്നത്, സമാന രീതിയിൽ കാണുന്നു. അതായത് ശുദ്ധ ഭക്തന്മാരും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ലാത്ത രീതിയിലാണ് ആര് കാണുന്നത്? ഭക്തന്മാര് കാണുന്നത്. അപ്പോ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗൗര പ്രാമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി.